മാംഗോ പുഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത മാങ്ങയാണ്. ഒരു പാക്കറ്റ് പാലും എടുത്തിട്ടുണ്ട്, 1 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് മിൽക്ക് മെയ്ഡ്, ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് തണുത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് കുതിർത്തി വെക്കണം. മാംഗോ കട്ട് ചെയ്തിട്ട് പൾപ്പാക്കി എടുക്കുക, വെള്ളം ഒട്ടും ചേർക്കാണ്ട് പൾപ്പാക്കി എടുക്കുക. അപ്പോൾ പുഡിങ്ങിന് വേണ്ടി ഞാനൊരു അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് തിളക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കണം. ആ വെള്ളം ചൂടാക്കിയിരിക്കുകയാണ് നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കേണ്ടത്. കുതിർത്തി വെച്ച ചൈന ഗ്രാസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മെൽട്ടാവുന്നത് വരെ ഇത് കുക്ക് ചെയ്യണം. ഡബിൾ ബോയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ടങ്ങനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. പാലിലേക്ക് ഇനി 1/2 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഷുഗർ 1/2 കപ്പ് ആക്കിയത്. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമ്മൾ ഷുഗർ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. നമ്മുടെ ചൈന ഗ്യാസ് ഇവിടെ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീ നമുക്ക് ഓഫ് ചെയ്യാം. പാലിലേക്ക് മാംഗോ പൾപ്പ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒട്ടും കട്ടല്ലാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. നമുക്കൊരു 2 ടീസ്പൂണ് വനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. മാംഗോ എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. അരിച്ചെടുത്ത ചൈന ഗ്യാസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് പുഡിങ്ങിൻ്റെ പീസുകൾ കഴിക്കുമ്പോൾ മാങ്ങയുടെ പീസുകൾ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു ടേസ്റ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ അടിപൊളിയായിട്ടൊരു പുഡിങ് നമുക്ക് ഉണ്ടാക്കാം.